ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിമൻസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ക്യാരറ്റ് കൊണ്ടുള്ള ഒരു എഗ്ഗ്ലെസ് ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് വെച്ച് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ബട്ടണിലുള്ള ഓപ്ഷൻ തന്നെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 1/2 ഗ്ലാസ് പുളിയില്ലാത്ത തൈരാണ്. അതേപോലെ തന്നെ 1/2 ഗ്ലാസ് പൊടിക്കാത്ത പഞ്ചസാര, 1/4 ഗ്ലാസ് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണമില്ലാത്തത്, അതായത് വെളിച്ചെണ്ണ അല്ലാത്ത ഏത് ഓയിലും യൂസ് ചെയ്യാം. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ അതേപോലെ തന്നെ കോൺ ഓയിൽ, വെജിറ്റബിൾ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അളവും സെയിം 1 ഗ്ലാസ് മൈദയാണ് ഇട്ട് കൊടുത്തിരിക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. 1 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ, നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന അപ്പക്കാരം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഒന്ന് സ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തരികളൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള്, അത്ര ആവശ്യമുള്ള ഒരു നുള്ള് ഉപ്പും കൂടിയിട്ട് ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. തരികളുണ്ടെങ്കിൽ ബാലൻസ് കളയുക, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്ത മൈദയുടെ കൂട്ടാണ്. അപ്പോൾ അത് ഈ മിക്സുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്. അതായത് 2 പിടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ക്യാരറ്റ് നിങ്ങളുടെ കയ്യിൽ എത്രയുള്ളത് വെച്ചാൽ അതെടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം ഈ 2 പിടി അളവിലേക്കായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്. 1 ടീസ്പൂണോളം പട്ട പൊടിച്ചത് അല്ലെങ്കിൽ ഗരം മസാലയും യൂസ് ചെയ്യാം. അതേപോലെ തന്നെ 1 ടീസ്പൂണോളം വാനില എസൻസ് ആണ്, അതും യൂസ് ചെയ്യാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ആവശ്യത്തിന് പാല്, സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ളത്, നമ്മൾ കാച്ചി തണുപ്പിച്ചെടുത്ത പാൽ തന്നെയാണ്, ഫ്രിഡ്ജിൽ വെക്കരുത്, അല്ലാണ്ട് ഉള്ള സാധാരണ ആറിച്ചെടുത്ത പാല്. അപ്പോൾ പാല് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്താൽ മതി, കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടി മാത്രം. ഇനി ഏതിലാണോ നമ്മൾ കേക്ക് പ്രിപ്പയർ ചെയ്യുന്നത് വെച്ചാൽ ആ പാത്രം ഒന്ന് നന്നായിട്ട് ഓയിൽ ചെയ്ത് വെക്കുക. അപ്പോൾ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം. ഇല്ലാത്ത ആൾക്കാർ ഇതിലേക്ക് ഒരു ലേശം മൈദ ഇട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് ചുറ്റിച്ചെടുക്കുക. മൈദ എല്ലാം അവിടെ ഒന്ന് കോട്ട് ചെയ്യുന്ന പോലെ ആക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് 2-3 വട്ടം കൊട്ടി കൊടുക്കുക. നമ്മളിവിടെ ഓൾറെഡി 5 മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി കുക്കർ. അപ്പോൾ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ കുക്കർ നന്നായി ചൂടായിരിക്കുന്നുണ്ട്. ഇതിലേക്കാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 30 to 40 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഒരേപോലെ തന്നെ ലെവൽ ചെയ്ത് കത്തിച്ചെടുക്കാം. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഒരു പപ്പടക്കോല് വെച്ച് നമുക്കൊന്ന് കുത്തി നോക്കാം. അപ്പോൾ അതിൽ മാവൊന്നും പിടിച്ചിട്ടില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റും കൂടി ആക്കിയെടുക്കാവുന്നതാണ്. നമുക്കിവിടെ കറക്റ്റായിട്ട് 30 മിനിറ്റിലായി കിട്ടിയിട്ടുണ്ട്. പല ബർണറും കത്തുന്നതെല്ലാം വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലാണ് ഒരേപോലെ വെച്ചത്. ഇനി ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഒരു 1/2-3/4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കത്തിയൊക്കെ വെച്ചിട്ടൊന്ന് വേണമെങ്കിൽ സൈഡൊക്കെ ഒന്ന് വിട്ട് കൊടുക്കാം. ഇതൊന്ന് കൊട്ടി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് കമഴ്ത്തിയെടുക്കാം. വാവ്, നമ്മുടെ സൂപ്പറായിട്ടുള്ള സ്പോഞ്ചി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിഭാഗമൊന്നും നമുക്ക് പിടിച്ചിട്ടില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ എല്ലാ ഭാഗത്തും ഒരേ കളർ വരുന്ന പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ട് സൈഡൊക്കെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഈ ഒരു വശം ഇങ്ങനെ മുറിച്ചെടുക്കാം. നല്ല സോഫ്റ്റാണ്. അപ്പോൾ അത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും.
പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന പോലെയാണ് വരുന്നത്. അത് കത്തി കൊണ്ട് മുറിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വശങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല സോഫ്റ്റായിട്ട് ഇതിങ്ങനെ പൊങ്ങിയും താണും ഇങ്ങനെ വരുന്നത് കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് കൂടിയിട്ട് ഇവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ഇതങ്ങനെ സ്പോഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉൾഭാഗമൊക്കെ നമുക്ക് കാണാം. ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ച് മാറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ ഓരോ പീസ് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന്. ജസ്റ്റ് ഒന്നുകൂടി ഞാൻ എടുത്തതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ബാക്ക് സൈഡും ഒക്കെ അതാ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ, വളരെ സ്പോഞ്ചി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ക്യാരറ്റ് എഗ്ലെസ് കേക്ക് ഇവിടെ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം മെഷർമെൻറ്റുകൾ കറക്റ്റായിട്ട് എടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുളിയില്ലാത്ത തൈരില്ലെങ്കിൽ അതേ അളവിൽ 1/2 ഗ്ലാസ് പാലെടുത്തിട്ട് അതിൽ 1/2 ടീസ്പൂണോളം വിനാഗിരി ഉണ്ടെങ്കിൽ ഒഴിച്ച് വയ്ക്കുക. ചെറുനാരങ്ങ നീരോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ച് മാറ്റി 10 മിനിറ്റ് വെച്ചാലും നിങ്ങൾക്ക് ബട്ടർ മിൽക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അത് ആഡ് ചെയ്ത് കൊടുക്കുക. ബാക്കി പഞ്ചസാര പൊടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഓയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മണമില്ലാത്തത് യൂസ് ചെയ്യുക. അതേപോലെ പാല് സാധാരണ നമ്മൾ തിളപ്പിച്ച് വെച്ചത് തന്നെയാണ്, ഫ്രിഡ്ജിൽ വെച്ചൊന്നും യൂസ് ചെയ്യരുത്. സാധാരണ ടെമ്പറേച്ചറിലുള്ള പാലാണ്. അതും ആവശ്യത്തിന് മാത്രം ഉണ്ടെങ്കിൽ മാത്രം ബാറ്റർ ഒന്ന് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ബട്ടർ പേപ്പർ ഇല്ലാത്തവർക്ക് അത് യൂസ് ചെയ്യേണ്ട വിധം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഗ്യാസ് എൻ്റെ കയ്യിൽ 3 ബർണറാണ്, അതുകൊണ്ട് എൻ്റെ സെക്കൻഡ് വണ്ണിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഒരേ ലെവൽ തന്നെ ചൂട് എത്തിക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.